ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കൾച്ചർ കഫേയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പെപ്പർ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. വളരെ ഈസി ആയിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാണ്ട് നമുക്ക് വീട്ടിലെങ്ങനെ ഒരു പെപ്പർ ചിക്കൻ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് ആദ്യം തന്നെ നമുക്ക് കുരുമുളകും പെരിഞ്ചീരകവും എടുത്ത് വെച്ചിട്ടുണ്ട്. 3 സ്പൂൺ കുരുമുളകിന് 1 സ്പൂൺ പെരിഞ്ചീരകം എന്ന അളവിലാണ് ഞാൻ എടുത്തേക്കുന്നത്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം. ഞാനിപ്പോൾ 3 സ്പൂണാണ് എടുത്തേക്കുന്നത് കുരുമുളക്. പിന്നെ 2 വലിയ സവോള ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്, അത് 1 ടീസ്പൂൺ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂണോളം ഉലുവ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. വേവിക്കാനായിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് അവസാനം ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും തക്കാളിയും കറിവേപ്പിലയും പിന്നെ നമ്മുടെ ഗ്രേവി തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് പശുവും പാൽ യൂസ് ചെയ്ത് അതൊന്ന് ഗ്രേവി കുറച്ച് കൂട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ അടുപ്പിലാണ് ചെയ്യണേ, ഇരുമ്പ് ചട്ടിയിൽ. ഇത് എല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ കുരുമുളകും പെരിഞ്ചീരകവും ഒരല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് അരച്ച് മാറ്റി വയ്ക്കണം. എന്ന് വെച്ചാൽ ഫൈൻ പേസ്റ്റ് ആവണം എന്നില്ല, എങ്കിലും ഒരല്പം വെള്ളം ചേർത്ത് അരച്ച് മാറ്റി വയ്ക്കണം. നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി നല്ല പാകമാകുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് 3 ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ മാറി വരുമ്പോൾ നമുക്ക് അതിലേക്ക് എടുത്തു വെച്ചേക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇടത്തരം പീസായിട്ട് എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ആ പേസ്റ്റില്ലേ, അതായത് കുരുമുളക്, പെരിഞ്ചീരകം, ഇഞ്ചി, വെളുത്തുള്ളി ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. അതിലേക്ക് തന്നെ നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതില്ല ഇങ്ങനെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇപ്പോൾ ചേർക്കേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് കറിയിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇതിൽ ഡയറക്റ്റായിട്ട് ചേർക്കുകയാണ്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ നിറം ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് നമ്മൾ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പിന്നെ അധികം വെള്ളമൊന്നും ചേർക്കുന്നില്ല. അവസാനം മാത്രം ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ ഈ ചിക്കനിന്. അത് കഴിഞ്ഞിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അവസാനം നമുക്ക് പാലോ തേങ്ങാപ്പാൽ യൂസ് ചെയ്യുന്നവർക്ക് തേങ്ങാപ്പാൽ യൂസ് ചെയ്യാം, ഇല്ല പശുവും പാൽ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനിവിടെ പശുവും പാലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്ക് ചിക്കനും സവോളയും ബാക്കിയെല്ലാമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇതേ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് അതൊന്ന് ഒരുവിധം ഒന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മളിങ്ങനെ എടുത്താൽ ഇത് വഴണ്ട് കിട്ടും നന്നായിട്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് എണ്ണയൊന്നും ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടാണ് വേണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. നന്നായിട്ട് ഒന്ന് വഴറ്റി ഇടയ്ക്കിടയ്ക്കൊന്ന് വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ അതേ ഞാനിവിടെ തക്കാളി റൗണ്ടായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു പാതി മുക്കാൽ വേവ് ആവും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ആ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് ആ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അടച്ചു വയ്ക്കാൻ പോവാണ്. അങ്ങനെ വീണ്ടും ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ടായിരിക്കും. നമ്മുടെ ചിക്കനിലേക്ക് തന്നെ അത് നന്നായിട്ട് ചേർന്നിരിക്കും. ഇങ്ങനെയല്ല നിങ്ങൾക്ക് അവസാനമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് അവസാനം സ്ലൈസ് ചെയ്ത് ചേർത്താൽ മതി. ഇപ്പോൾ ഞാനിവിടെ പശുവും പാൽ എടുത്തിട്ടുണ്ട്. പശുവും പാലിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിക്കായിട്ട് തന്നെ വേണം കറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺഫ്ലവർ ചേർക്കാം കേട്ടോ. ഞാൻ ഇവിടെ പശുവും പാൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ചിക്കനിലേക്ക് നമ്മുടെ പാലൊഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ഗ്രേവി ആയിട്ട് വേണം. ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ആ ഒരു ബൺ പറാട്ട ഉണ്ടായിരുന്നല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള കറി ആയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ച് ഗ്രേവി ആയിട്ടില്ലെങ്കിൽ നമുക്ക് കഴിക്കാനായിട്ട് അത്ര സുഖം തോന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് പശുവും പാൽ ആഡ് ചെയ്തത്. അത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ആയിട്ട് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എത്ര വെള്ളം വേണോ ഇതിനകത്തേക്ക് വേണമെങ്കിൽ വെള്ളം നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. എത്ര ഗ്രേവി നമുക്ക് വേണോ അതിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞു. അവസാനം ഞാൻ വീണ്ടും കുറച്ച് തക്കാളിയൊക്കെ വെച്ചു. ഞാൻ എടുത്ത തക്കാളി അത്ര പുളിയില്ലാത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ 2 വട്ടമായിട്ട് ആഡ് ചെയ്തത്. പുളിയുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് അത് കുറയ്ക്കാം.
ഞാൻ എടുത്തതിന് ഒട്ടും പുളിയില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല എന്താ പറയുക, വളരെ സിമ്പിളാണ്, അല്പസമയം മതി, ഒരുപാടങ്ങ് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു ഡിന്നർ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പെപ്പർ ചിക്കൻ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. സ്റ്റേ ട്യൂൺ ടു കൾച്ചർ കഫേ. താങ്ക് യു സോ മച്ച്.